ശ്രീ രോഹിൽനാഥ്, ഇപ്പോ ഈ പറയുന്ന ഏറ്റവും പുതുതായി ലഭിച്ച ടെസ്റ്റ് സാമ്പിൾസ് ഒക്കെ നെഗറ്റീവ് ആണ് എന്നുള്ളത് നിങ്ങൾക്ക് വ്യക്തിപരമായി ഈ പറയുന്ന രണ്ട് പഞ്ചായത്തുകളിൽ ആശങ്കയോടെ ജീവിക്കുന്ന ആളുകൾക്ക് ഒരു ഒരു പ്രതീക്ഷ നൽകുന്ന കാര്യമാണ്, ആത്മവിശ്വാസം നൽകുന്ന കാര്യമാണ്? ഞങ്ങൾ വളരെ കൂടി തന്നെയാണ് ഈ ദുരന്തത്തെ ഞങ്ങൾക്ക് മറികടക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയിലാണ്. എനിക്ക് ചർച്ചയിൽ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം സൂചിപ്പിക്കാൻ എനിക്ക് സമയം അനുവദിക്കുകയാണെങ്കിൽ പറയണമെന്നുണ്ട്. അതായത് നമ്മുടെ ഇപ്പോ ഈ ദുരന്തം നടക്കപ്പെടുന്ന അല്ലെങ്കിൽ നിപ്പ സ്ഥിരീകരിക്കപ്പെട്ട ഒരു പ്രദേശത്തെ ഒരു ജനപ്രതിനിധിയും അതല്ലെങ്കിൽ ഈ നാട്ടിലും എന്ന നിലയ്ക്ക് ഞാൻ ചർച്ചയിൽ പങ്കെടുക്കും. തീർച്ചയായിട്ടും എവിടേക്കോ ചില ദുരൂഹതകൾ ആരോഗ്യവകുപ്പ് ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് ആശങ്കയുണ്ട്. അതിന് കാരണം ഇവിടെ ചർച്ചയിൽ പങ്കെടുത്ത എല്ലാവരും സൂചിപ്പിച്ചതിന്റെ ഒരു രക്ത ചുരുക്കം തന്നെയാണ് ഞാനും സൂചിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഇപ്പോൾ നമ്മുടെ ഈ നിപ്പയും ബന്ധപ്പെട്ട ഈ സാഹചര്യത്തിൽ ഇവിടെ ഈ വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്യപ്പെടുമ്പോൾ ബഹുമാനപ്പെട്ട മന്ത്രി മലപ്പുറത്ത് മന്ത്രിയുടെ നേതൃത്വത്തിൽ കലക്ടറുടെ അധ്യക്ഷതയിലൊക്കെ യോഗം ചേരുമ്പോൾ ഒരു പ്രാദേശിക ഭരണകൂടം എന്ന നിലക്ക് ഞങ്ങൾ ഉൾക്കൊള്ളുന്ന അല്ലെങ്കിൽ ഞങ്ങളും തൊട്ടപ്പുറത്ത് പഞ്ചായത്തായിട്ടുള്ള ആനക്കയും ഉൾക്കൊള്ളുന്ന അവിടുത്തെ പഞ്ചായത്ത് ഭരണസമിതിയുടെ ഉത്തരവാദിത്തപ്പെട്ട നേതൃത്വം ആ അടിയന്തര യോഗത്തിലേക്ക് ക്ഷണിക്കാതെ മാറ്റി നിർത്തപ്പെട്ടിട്ടുള്ള തീരുമാനങ്ങൾ കൈക്കൊണ്ട് ഞങ്ങളുടെയും അല്ലെങ്കിൽ മറ്റു തലങ്ങളിൽ അറിയേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ ഈ വ്യാപനം തടയാൻ മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്യാം.